ഇന്നത്തെ റെസിപ്പി ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കറുമുറയുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പിന്നെ കുറച്ച് കൂടുതൽ അളവിൽ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാനും കൂടെ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെയാണ് ഒരു നാടൻ പലഹാരമാണ്. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ കൂടുതൽ അളവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അതേ അളവിൽ 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് നെയ്യും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയാൽ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ചൂടാറി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷുഗർ സിറപ്പ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി കുറച്ചൊരു ലൂസായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഈ ഒരു അളവിലേക്ക് 1 കപ്പ് മൈദയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ എക്സ്ട്രാ മൈദ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യൊക്കെ ചേർത്തത് കാരണം നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനും പറ്റും. എക്സ്ട്രാ എണ്ണ തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അഥവാ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കനം കുറഞ്ഞ് റോൾ ചെയ്തെടുത്ത് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെരിച്ചിട്ട് ഡയമണ്ട് ഷേപ്പിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ട് ചെയ്തിട്ട് പോവണ്ട. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ വേറെ പരത്താനൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല ഷേപ്പായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ചട്ടകം വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കരുത്. ഒരു ഭാഗം ഏകദേശം ആയതിന് ശേഷം മാത്രം മിക്സാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗവും കളറൊക്കെ മാറി കിട്ടിയാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് ബ്രൗൺ കളറായിട്ട് കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ ഉൾഭാഗം കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയില്ല. അപ്പോൾ ഏകദേശം ഒരുപാട് കളർ അങ്ങോട്ട് മാറി ഡാർക്ക് കളറാവണമെന്നൊന്നുമില്ല. ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളറായിട്ട് കിട്ടിയാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നല്ല മൊരിച്ചിലൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് വരുമ്പോൾ നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല സ്നേക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് തണുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് കാലം കേടുകൂടാതെ നമുക്ക് നല്ല അടപ്പുള്ള പാത്രത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേടുകൂടാതെ കുറച്ച് കാലം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് കളറൊക്കെ മാറി കിട്ടിയാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കറുമുറയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടിയപ്പമാണ്. പെട്ടിയപ്പം എന്ന് പറയും, മൈദ ബിസ്ക്കറ്റ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ. ബൈ. താങ്ക് യു.